ബിരിയാണി ജീവനാണ്, എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. പക്ഷെ ഇത് സംതിങ് ഡിഫറെൻ്റ് എന്ന് പറയാം. നിങ്ങൾ മിക്ക വീഡിയോയിലും ഹൗറ ബ്രിഡ്ജ് രാവിലെ കണ്ടിട്ടുണ്ടാവും, വൈകിട്ട് കണ്ടിട്ടുണ്ടാവും, അതായത് സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ കാണാൻ പോകുന്നു ഇങ്ങനെ എല്ലാവരും വന്ന് കാണണം കിടിലം എന്നൊന്നും എനിക്ക് പറയാനില്ല. കൊൽക്കത്ത വന്നിട്ട് ബിരിയാണി കഴിക്കാതെ പോകുന്നത് വളരെ മണ്ടത്തരായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അർസലാം ബിരിയാണിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. സമയം രാത്രി 11 പക്ഷെ ഇവിടെ 11:30 വരെ കിട്ടും. ഇവിടെ സ്പെഷ്യൽ ബിരിയാണിയാണ്. നമ്മൾ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ഓർഡർ ചെയ്തു. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് ഒരാൾക്ക് എനിക്ക് കഴിച്ച് തീർക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. സോ പീസ് നല്ല അങ്ങനെ നല്ല പഞ്ഞി പോലെ വരുന്ന പീസ്. പിന്നെ ഒരു മുട്ടയുണ്ട്. ബിരിയാണിയുടെ കൂടെ എപ്പോഴും ഉരുളക്കിഴങ്ങ് കിട്ടും. ഇച്ചാറിൻ്റെ പ്ലേറ്റ് നോക്കി ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇവിടെ രണ്ട് ടൈപ്പ് ബിരിയാണിയുണ്ട്. സോ ഒന്ന് സ്പെഷ്യൽ ബിരിയാണിയും ഒന്ന് നോർമൽ ബിരിയാണിയും ഉണ്ട്. സോ സ്പെഷ്യൽ ബിരിയാണി ആണെങ്കിൽ രണ്ട് ചിക്കൻ പീസ് കിട്ടും. നോർമൽ ബിരിയാണി ആണെങ്കിൽ ഒരു ചിക്കൻ പീസും ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച പീസും. സോ അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. എപ്പോഴേ ഇറക്ക് ഭയങ്കര മസാലയൊന്നുമില്ല. നല്ല ടേസ്റ്റ്. എൻ്റെ ബിരിയാണി ജീവനാണ്, എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. പക്ഷെ ഇത് സംതിങ് ഡിഫറെൻ്റ് എന്ന് പറയാം. കഴിച്ചു തന്നെ അറിയണം. ആ ഉരുളക്കിഴങ്ങും ആ ചിക്കനും കൂടെ വരുമ്പോൾ ഭയങ്കര എനിക്ക് പറയാനൊന്നും പറ്റില്ല. ഒരു ഡിഫറെൻ്റ് ടേസ്റ്റാണ്, അതേ പറയാനുള്ളൂ. പക്ഷെ എത്രയായിരുന്നു ഒരു ബിരിയാണി? 380. അതിനുണ്ട്. എന്നാൽ കഴിച്ച് തീരുമോ എന്നുള്ള സംശയമാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് കഴിച്ച് തീരും. മിക്ക വീഡിയോയിലും ഹൗറ ബ്രിഡ്ജ് രാവിലെ കണ്ടിട്ടുണ്ടാവും, വൈകിട്ട് കണ്ടിട്ടുണ്ടാവും, അതായത് സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് രാത്രി 12:30. സോ ഈ കാണുന്നതാണ് ഹൗറ ബ്രിഡ്ജ്. കൊൽക്കത്ത ട്രിപ്പ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ട്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു മിക്സഡ് റിവ്യൂയാണ്. ഇങ്ങനെ എല്ലാവരും വന്ന് കാണണം കിടിലം എന്നൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഇല്ല, ആർക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഒരു പിന്നെ ഫസ്റ്റ് വൺ, നമുക്ക് ഭാഷ അറിയാമെങ്കിലും ഹിന്ദി അറിയാമെങ്കിലും അവരുമായിട്ട് സംസാരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. രണ്ട്, ട്രാവൽ. ഇവിടെ വരുന്നതിന് മുന്നേ ഒരു കുറച്ച് നാൾക്ക് മുന്നേ നിങ്ങൾ കറക്റ്റായിട്ട് റിസർച്ച് ചെയ്യണം ഏത് സ്ഥലം എവിടെ നിന്ന് എങ്ങോട്ടെ എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ വായിക്കുന്ന പോലെ ആയിരിക്കില്ല ഇവിടെ സ്ഥലത്തിൻ്റെ പേര് പറയുന്നത്. അതുകൊണ്ട് അവർ സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയിൽ പേര് പറഞ്ഞപ്പോലും മനസ്സിലാകില്ല.
മൂന്നാമത്തത് എല്ലാ ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളുണ്ടെങ്കിലും ഓരോ സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ നല്ല ദൂരമുണ്ട്. നമുക്കിവിടെ എക്സ്പെൻസ് ആവുന്നത് ഫുഡോ സ്റ്റേയോ അല്ല, ഇവിടുത്തെ ട്രാവലാണ്. അത് ലോക്കൽ ട്രാവലായിട്ട് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിലും മെട്രോ എത്താൻ തന്നെ അല്ല ടൈം. സോ അതൊരു കൺസേണായിട്ട് നമുക്ക് തോന്നുന്നു. ഫുഡ് നല്ലതാണ്, ഫുഡ് ഒരുവിധം മധുരം ഇച്ചിരി മുമ്പോട്ട് നിൽക്കുന്നവർക്ക് കാലും കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും. ചിക്കൻ മട്ടൺ ഐറ്റംസ് ബിരിയാണി കുറേ വേണ്ട, നല്ലതായിരുന്നു. പിന്നെ കെബാബ്, അതിൽ കെബാബ് ആൻഡ് കട്ടറോൾസ് നല്ലതായിരുന്നു. അങ്ങനെ കുറച്ച് റിവ്യൂസാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചായ എല്ലാവരും പറയും എല്ലാം കൂടുതലാണ്, അല്ല കുറേ സ്ഥലങ്ങൾ നമ്മൾക്ക് ലോക്കൽ ഇപ്പോൾ റോഡ് സൈഡ് കാണുന്നത് ചിലപ്പോൾ നമുക്ക് തോന്നുക റോഡ് സൈഡ് അല്ലേന്ന്. പക്ഷേ ഞങ്ങൾ കുടിച്ചതെല്ലാം റോഡ് സൈഡിൽ ചായയാണ് ദി ബെസ്റ്റ്. ഇത് ഇത്രയാണ് മെയിനായിട്ട്. പിന്നെ കഴിഞ്ഞു, ഞങ്ങൾക്ക് ഫ്ലൈറ്റ് 6:30 ഇവിടെ നേരെ ബാംഗ്ലൂർ, ബാംഗ്ലൂരിന് പിന്നെ ട്രിവാൻഡ്രം. സോ കൊൽക്കത്ത ഒരു ബക്കറ്റ് ലിസ്റ്റ് ആയിരുന്നു, അത് കവർ ചെയ്തൊരു സന്തോഷമുണ്ട്. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് താങ്ക് യു സോ മച്ച്. കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ റെസ്പോൺസ് എങ്ങനെ ആവുമെന്ന് എനിക്ക് തീരെ ഒരു എനിക്കൊരു എക്സ്പെക്റ്റേഷനും ഇല്ല. പക്ഷെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റിലാണ്. താങ്ക് യു സോ മച്ച്. നെക്സ്റ്റ് ടൈം ഏതെങ്കിലും ഇതുപോലെ ട്രിപ്പ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ തൊണ്ടാണ്. താങ്ക് യു.